N.C.Road SSF ವತಿಯಿಂದ ಮಾಸಿಕ ಮಹಲ್ ರತೋಲ್ ಬದ್ರಿಯಾ ಮಜ್ಲಿಸ್ ಮತ್ತು ಅನಾಥ ಹೆಣ್ಣಿನ ಮದುವೆ ಹಾಗೂ 13ನೇ ಬೃಹತ್ ರಕ್ತದಾನ ಶಿಬಿರ ಬೊಳಂತೂರು N.C.Roadನಲ್ಲಿ ನಡೆಯಿತು. ಶೈಖುನ್ನ ಸುಲ್ತಾನುಲ್ ಉಲಾಮಾ ಎಪಿ ಅಬೂಬಕರ್ ಮುಸ್ಲಿಯಾರ್ ಕಾಂತಪುರಂ ಅವರ ನೇತೃತ್ವದಲ್ಲಿ ವಿವಾಹ ನಿಕಾಹ್ ನಡೆಯಿತು. ಅಸಯ್ಯದ್ ಶಿಹಾಬುದ್ದೀನ್ ತಂಗಲ್ ಮದಕ ಬದ್ರಿಯಾತ್ ಮಜ್ಲಿಸ್ಗೆ ನೇತೃತ್ವ ನೀಡಿದ್ರು. ಶೈಖುನಾ ಇಬ್ರಾಹಿಂ ಮದನಿ ಮಂಚಿ ಉಸ್ತಾದ್ ಅಧ್ಯಕ್ಷತೆಯನ್ನ ವಹಿಸಿದ್ರು. ಉಸ್ಮಾನ್ ಚೌಹಾರಿ ನೆಲ್ಯಾಡಿ ಮುಖ್ಯ ಪ್ರಭಾಷಣ ಮಾಡಿದ್ರು. ಅಸಯ್ಯದ್ ನಿಜಾಮುದ್ದೀನ್ ಬಫಾಕಿ ತಂಗಲ್ ಸಕಾಪಿ ಪ್ರಾಸ್ತಾವಿಕ ಭಾಷಣ ಮಾಡಿದ್ರು. ആ സമയത്ത് തന്നെ ഉസ്താദ് വന്നു നിക്കാഹ് കഴിപ്പിച്ചു തന്നു. നമുക്ക് ദുആ ചെയ്തു തന്നു. വളരെ സന്തോഷമുണ്ടായി. ആ സമയത്ത് കൂടിയ ജനങ്ങൾ, ആ സമയത്ത് എവിടെ നിന്നാണ് ആളുകൾ കൂടിയത് എന്ന് തന്നെ നമുക്ക് അറിയാത്ത ഒരു കാര്യം കൂടിയാണ്. ആ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ നമുക്ക് സഹായിച്ചവരുണ്ട്, സഹകരിച്ചവരുണ്ട്. ഈ പ്രവർത്തകരിൽ തന്നെ അധികം ആളുകളും അവരുടെ കുടുംബത്തിനും അവരുടെ സഹോദരിമാരിലും പ്രായമെത്തി നിൽക്കുന്ന സഹോദരിമാർ കല്യാണം കഴിച്ചു കൊടുക്കാനായവരുണ്ട്. അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഒരു യതീമായ കുട്ടിയുടെ നിക്കാഹ് നമ്മുടെ സംഘടനയുടെ പേരിൽ അത് വന്യരായ ഷേഖുന ഉസ്താദിന്റെ കയ്യിലാകുമ്പോ തീർച്ചയായും അതിന്റെ ബറക്കത്ത് നമ്മുടെ നാട്ടിനും പ്രവർത്തനത്തിനും ഉണ്ടാകും. ആ കൂട്ടത്തിൽ കൂടുതലായി നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്നത് ആ മാസത്തിൽ നടത്തുന്ന മഹദറത്തുൽ ബദരിയയുടെ ഇജാസത്ത് കൂടി വന്യരായ ഷേഖുന ഈ സദസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് നൽകി. കാരണം ഇനി കൂടുതൽ നമുക്ക് ഇജാബത്തും നമ്മുടെ കാര്യങ്ങൾ നേടാനും അതിലൂടെ നമുക്ക് സാധിക്കും. അല്ലാഹു തആല സാധിപ്പിച്ചു തരുമാറാകട്ടെ. ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് ചുറ്റുപാടുള്ള ഒരുപാട് വ്യക്തികൾ ಶೈಖುನಾ ಜೈನುಲ್ ಉಲಾಮಾ ಮಾಣಿ ಉಸ್ತಾದ್ ಕಾರ್ಯಕ್ರಮ ಉದ್ಘಾಟಿಸಿ ಮಾತನಾಡಿ, ಪ್ರತಿಯೊಬ್ಬರು ಧರ್ಮದ ಚೌಕಟ್ಟಿನಲ್ಲಿ ಬದುಕಬೇಕು, ಇನ್ನೊಬ್ಬರಿಗೆ ತೊಂದರೆ ನೀಡದೆ ಬದುಕುವುದೇ ದೊಡ್ಡ ದಾನವಾಗಿದೆ ಅಂತ. അള്ളാഹുവിന്റെ ഉടമയിലുള്ള സാധനങ്ങൾ അതിനെ ഉപകരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഹയാത്തിന്റെ ജീവിതത്തിൽ നമുക്ക് ഉപകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് അള്ളാഹു തന്നതാണ്. എന്നാൽ എൻ്റെ പ്രിയമുള്ള സഹോദരന്മാർ, ഇതെല്ലാം നമ്മൾക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് പുര തന്നിട്ടുണ്ട്, കൃഷി തന്നിട്ടുണ്ട്, കണ്ടം തന്നിട്ടുണ്ട്, തോട്ടം തന്നിട്ടുണ്ട്, പിന്നെ എന്താ കച്ചവടം തന്നിട്ടുണ്ട്, എല്ലാം ഭാര്യമാരെ തന്നിട്ട്, മക്കളെ തന്നിട്ട്, എല്ലാ സൗകര്യങ്ങളും അള്ളാഹു നമുക്ക് ഇവിടെ ഒരുക്കി തന്നിട്ടുണ്ട്. പക്ഷേ ഈ ചെയ്ത നിഅമത്തിൽ വെച്ചിട്ട് ഏറ്റവും വലുതായിരിക്കുന്ന നിഅമത്ത് അള്ളാഹു നമ്മളെ മുസ്ലിമാക്കി തീർത്തു എന്നുള്ളതാണ്. എന്താണ് ഇതിന്റെ ഫലിതാംശം? മുസ്ലിമായി തീർക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? മുസ്ലിം അല്ലാത്ത ആൾക്ക് അള്ളാഹിന്റെ സ്വർഗത്തിൽ പ്രവേശനമില്ല. എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, കാലാകാല ജീവിതത്തിലേക്കുള്ളതായിരിക്കുന്ന ഒരു വഴിയാണ് ഇസ്ലാം എന്നുള്ളത്. അപ്പോൾ അള്ളാഹു നമ്മുടെ മുസ്ലിം ഇതിനേക്കാൾ അപ്പുറത്തെ ഒരു നിഅമത്തില്ല. ഈ മുസ്ലിം ആയതോടുകൂടി നമ്മുടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഹ്ലുകാരായിരിക്കുക എന്നുള്ളത് അതിൽ ഏറ്റവും വലുതായിരിക്കുന്ന നിഅമത്താണ്. ಈ ಸಂದರ್ಭ ರಾಜ್ಯ ಎಸ್ವೈಎಸ್ ಅಧ್ಯಕ್ಷ ಜಿಎಂ ಮೊಹಮ್ಮದ್ ಸಕಾಪಿ, ಕಟ್ಟತಿಲ ಮುದರಿಸ್ ಇಬ್ರಾಹಿಂ ಪೈಸಿ, ಎಪಿಎಂ ಅಶ್ರಂ ಸಾತಿ ಮಲ್ಲೂರು, ಸಿಎಂ ಅಬೂಬಕರ್ ಲತೀಫಿ ಎಣ್ಮೂರು, ಜಿಲ್ಲಾ ಪಂಚಾಯತ್ ಸದಸ್ಯ ಎಂಎಸ್ ಮೊಹಮ್ಮದ್ ಎಡ್ವರ್ಡ್ ವಾಸ್, ರಫೀಕ್ ಹಾಜಿ ಸುರಿಪೈಲ್, ಮೊಹಮ್ಮದ್ ಶರೀಫ್ ಸಕಾಪಿ, ಸುಲೈಮಾನ್ ಮುಸ್ಲಿಯಾರ್, ಮೊಹಮ್ಮದ್ ಸಾತಿ ಬಾರೆಬೆಟ್ಟೋ, ವಾಜಿಸ್ ಹನೀಫ್ ಮೊದಲಾದವರು ಉಪಸ್ಥಿತರಿದ್ದರು. ಮೊಹಮ್ಮದ್ ಅಲಿ, V4 News 24/7 ವಿಟ್ಲ.